കവിയൊന്നുമല്ല. എങ്കിലും കവിത എഴുതുക എന്നത് വളരെ ചെറുപ്പം മുതലേ തുടങ്ങിയ ഒരു ദുശ്ശീലമാണെന്ന് കരുതുക. വെളിച്ചം കാണാത്തതാണ് എൻ്റെ കവിതകൾ. വെളിച്ചം കാണിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. കാരണം നമ്മുടെ കൗമാര കാലഘട്ടത്തിൽ ജീവിതത്തോട് പടവ് പൊരുതി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ സാഹിത്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നീട് അധ്യാപകനായപ്പോൾ ഒരു അധ്യാപകനായിരിക്കെ മറ്റ് മേഖലകളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിയില്ല. അങ്ങനെ ചെലുത്തുകയാണെങ്കിൽ അധ്യാപകൻ എന്ന നിലയിൽ അയാളൊരു പരാജയമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ മുഴുവനും എൻ്റെ പ്രവൃത്തിയുമായി ഇടപഴകി ഇത്തരം വാസനകളെയൊക്കെ പ്രഥമ പരിഗണന കൊടുക്കാതെ ഒരു സൈഡ് എന്ന നിലയിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോഴും ഫ്രീയാണ്, പെൻഷനായി. അപ്പോൾ പരിപൂർണമായി സ്വതന്ത്രമായൊരു അന്തരീക്ഷം. ഈ ഒരു നമ്മുടെ സംഗമത്തിൻ്റെ ഒരു ഇത് വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് വരികൾ ഞാൻ കുറിച്ച് വെച്ചതാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. തുടങ്ങാണ്. അതിനു മുമ്പേ കുറേ അനുഭവങ്ങൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്തും ഒക്കെയുള്ള കുറേ അനുഭവങ്ങളുണ്ട്. നമ്മൾ പഠന സാഹചര്യ കാലഘട്ടത്തിലുള്ള അനുഭവങ്ങൾ അതൊക്കെ ചേർത്തുകൊണ്ട് ചെറിയ ചില കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വരികളാണ്. മെല്ലെ ക്ലാസ്മേറ്റ് എന്നാണ് ഞാൻ ഇതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. മെല്ലെ നാം വാർദ്ധക്യത്തിൻ തത്തശയ്യയിൽ നിന്നും തല്ലൊന്നു നിവർന്നെഴുന്നേൽക്കുവാൻ ശ്രമിക്കുക. പാടമൂടിയ കണ്ണിനാടകൾ നിവർത്തി നാം തേടുക പൂർവോദത്തമോർമതൻ പുല്ലാങ്കുഴൽ. മെല്ലെ നാം വാർദ്ധക്യത്തിൻ തത്തശയ്യയിൽ നിന്നും തല്ലൊന്നു നിവർന്നെഴുന്നേൽക്കുവാൻ ശ്രമിക്കുക. പാടമൂടിയ കണ്ണിനാടകൾ നിവർത്തി നാം തേടുക പൂർവോദത്തമോർമതൻ പുല്ലാങ്കുഴൽ. വിറയാർന്നതാം വിരൽ കൊണ്ടരായിറ്റത്തണ്ടിൽ വിടവിൽ പതുക്കനെ തടവി ചുണ്ടാലീണം വരുവൻ സ്വരങ്ങളക്കുഴലിൽ കുരുക്കുമ്പോൾ വശ്യമാം സംഗീതമായി നിർജ്ജരിച്ചിടും സ്മൃതി. വശ്യമാം സംഗീതമായി നിർജ്ജരിച്ചിടും സ്മൃതി. അടരറ്റിളകിയൊരോർമ്മതൻ പാളിക്കുള്ളിൽ പടരുന്നുണ്ടോ ഊർജം ആ ധ്വനി ശ്രവിക്കവേ. പിന്നെയപ്പുരാസ്മൃതി പെണ്ണൊരു ചിലമ്പുമ വന്നു നർത്തനം ചെയ്യും ധന്യമാം മുഖവുമായി. പിന്നിലെ കനാദികാലങ്ങൾക്കു മകലെ കാണല്ലയോ വിരൽ പിടിച്ചാനയിപ്പിക്കുന്നവൾ. തിരശീലമേൽ രേഖാചിത്രമെന്ന തെളിയാൻ ഏതു വർണ്ണത്തിൻ തിരി ഓർമ്മയിൽ ജ്വലിക്കുന്നു. പണ്ടൊരു കാലൻ കുടക്കീഴിൽ തോൾ ചേർത്തു നാം ഒന്നിച്ചു തോരാമഴ തൂവുമാ മിഥുനത്തിൽ ഞണ്ടുകൾ മാളം കുഴിച്ചിണ്ടലാൽ തപം ചെയ്യും മുണ്ടകൻ പാടത്തിൻ്റെ നേർത്തതാം വരമ്പിലൂടത്ര നാൾ തോളിൽ പുസ്തകം ചുമന്നുപോയി. പച്ചച്ച നെല്ലോലയിലിത്തിരി പുഴു തേടി പിച്ചവച്ചകലുന്ന കൊറ്റികൾ നമ്മോടെന്തോ സ്വച്ഛമായി കുറുകിയ വാക്കിൻ്റെ അർത്ഥങ്ങളെ തൊട്ടിരമ്പിൽ നിന്നിട്ടോർത്തുവോ നാം ഇത്തിരി. ദൂരയക്കുന്നിന്നോരത്തുള്ളൊരാ നടവഴി നേരെയെത്തിച്ചു നനഞ്ഞാകിലും ജീവാഭയദായകമാകും ഈടുന്നൊരീ നല്ല വിദ്യാലയം. എൻ വിദ്യാലയത്തിൻ്റെ അങ്കണത്തിലെ ആ നെടും കവാടത്തിൽ ഒത്തിരി തല്ലും കുറേ ശബ്ദമം ശകാരവും
മൊത്തമായി വിധിച്ചു നാം ഏവരുമെടുക്കിലും സ്വപ്ന സാമ്രാജ്യത്തിലെ സ്വർഗമായിരുന്നല്ലോ അത്തിരുമുറ്റം നമുക്കെപ്പോഴും അനശ്വരം. പിച്ചിയും പിന്നിൽ നിന്നു തോണ്ടിയും നാം അന്യോന്യം എത്രമേൽ സ്നേഹം പങ്കു വെച്ചതാണിത്താവളം. പേരിനൊരലങ്കാരം ചേർക്കുവാൻ നാം ആർക്കൊക്കെ തൂലികാ നാമം ചാർത്തി നൽകിയതാണീ ഇക്കാലം. കണ്ണുകളിണകളെ തേടുന്ന കൗമാരത്തിൻ വർണ്ണപുഷ്പങ്ങൾ ഹൃത്തിൻ വാടിയിൽ വിരിയവേ. കണ്ണുകളിണകളെ തേടുന്ന കൗമാരത്തിൻ വർണ്ണപുഷ്പങ്ങൾ ഹൃത്തിൻ വാടിയിൽ വിരിയവേ. എത്രമേൽ ഭൃഗുരങ്ങളായവ മൂളിപ്പാടി നൃത്തമാലാടിത്തീർത്തതാണരാസായാന്നങ്ങൾ. കാവ്യമായ അധ്യാപകൻ പ്രേമ കാകളി പാടേ ദീപ്തമാമകക്കമ്പിലെപ്പോഴും തെളിഞ്ഞിടും നൃത്തമാലുദ്ദീപ്തമാക്കിയിടുന്ന മനോഹര ഗാത്രികൾ അരങ്ങത്തയുർവശിക്കിടാത്തികൾ. അർത്ഥമൊട്ടറിയാത്തതെങ്കിലും വാക്കിൻ പൂവാൽ എത്രയമ്പുകളോരോ നെഞ്ചിലും കുതിച്ചെത്തി. ചിലരാശ്ലേഷിച്ചവയാത്മാവിലാവാഹിച്ചു ചില സൈരന്ത്രിക്കവ കീചകാശ്വസ്തം തീർക്കേ. ഭീമസേനരെ നിർത്തി ഇറുക്കി കൊല്ലിച്ചതും ഭീമമാമതിൻ വിളയറ്റുവാങ്ങിക്കൊണ്ടിന്നും വിങ്ങുമാത്മാവും പേറിയോർമ്മകൾ ജീവിപ്പതും. ഭീമമാമതിൻ വിലയറ്റുവാങ്ങിക്കൊണ്ടിന്നും വിങ്ങുമാത്മാവും പേറിയോർമ്മകൾ ജീവിപ്പതും. ഭഗ്നചിത്തരായി പരിതാപമെറ്റിരിപ്പതും മറക്കാനെഴുതല്ലാതുറക്കം കെടുത്തുന്നു. ഇന്നും അക്കാലത്തിൻ്റെ തീരാത്ത ശേഷിപ്പുകൾ ഇടക്കൊന്നാശ്ലേഷിക്കാൻ ഉറക്കെ കരയുവാൻ നഷ്ടബോധത്തിൻ നടവഴിയിൽ നിന്നിട്ടൊട്ടു ദുഃഖമാൽ നിമീലിത നേത്രനായിരിക്കുവാൻ കൂടെയുണ്ടായോർമ്മകൾ കഷ്ടവാർദ്ധക്യത്തിലും. ഭാവിയെക്കുറിച്ചരമത്ര ഗാകുലമന്യേ ആടിയതനന്തമാ നിർവൃതൻ ഹർഷോല്ലാസം. അത്രമേൽ വിഹങ്ങളായി സ്വച്ഛത പുൽകാൻ ഒത്തതില്ലല്ലോ പിന്നെ ഇത്രയും കാലത്തോർത്താൽ. അത്രമേലന്യോന്യം നാം വാക്കിനാലുടയ്ക്കിലും ചിത്തമസ്വസ്ഥം ചിരിച്ചോതുന്നു. നിനക്കുറ്റതോടനാണല്ലോ നിന്റെ തോളിൽ നീ കൈവെക്കുക. നിനക്കുറ്റതോടനാണല്ലോ അത്തോളിൽ നീ കൈവയ്ക്കുക. കുഷ്ഠമോദത്താൽ പുണർന്നൊക്കെയും മറക്കുക. വേനലാലിനൻ വന്നു വേറിറക്കുമ്പോൾ വേഗം മാഞ്ഞുപോം മഞ്ഞായിരുന്നന്നത്തെ വൈരാഗ്യങ്ങൾ. വേനലാലിനൻ വന്നു വേറിറക്കുമ്പോൾ വേഗം മാഞ്ഞുപോം മഞ്ഞായിരുന്നന്നത്തെ വൈരാഗ്യങ്ങൾ. പിന്നെയും കളിക്കളത്തിങ്കനാമെത്തും നേരം തിങ്കൾ പോൽ ജ്വലിക്കുന്ന മുഖമാണെല്ലാവർക്കും. അത്ര നാം പരസ്പരം വീരിച്ചു തിന്നിട്ടുണ്ടെന്നുച്ചയ്ക്കു വിശപ്പടക്കേണ്ടുന്ന വിഭവങ്ങൾ. എത്ര പേനകൾ മഷിത്തുള്ളിയാൽ ദാഹം മാറ്റി അക്ഷരം കുറിച്ചിട്ടുണ്ടോരോ പുസ്തകത്താളും. 40 ആളുകൾ നമ്മിലാർക്കാനും ഒരുത്തരം അറിയാമെന്നാൽ അത് 40 നാവിൽ നിന്നും വിദ്യുത പ്രവാഹത്തിൻ വേഗത്തിൽ മുഴങ്ങുന്ന വിസ്മയാവഹമാം ഒരൈക്യമീ നമുക്കുള്ളിൽ.
നിത്യവും ഉണ്ടായിരുന്നെന്നതൻ ഓർക്കുമ്പോഴാണത്ര നാം മാറിപ്പോയി. കാലത്തിൻ പ്രവാഹത്തിൽ അനൽപ്പം പശ്ചാത്താപത്തോടെയൊത്തിടും നിന്നും അപ്പഴം കൂട്ടായ്മകളിനിയും പിറന്നെങ്കിൽ വശ്യസുന്ദരമായ വസന്ത ഋതുവല്ലോ മർത്യജീവിതത്തിലെ അക്കലാലയകാലം. ആകയാലല്ലോ കാലമിത്രയും കഴിഞ്ഞിട്ടും പോകുവാൻ ശ്രമിപ്പൂ നാം അപൂർവപഥങ്ങളിൽ. ഓക്കെ, നമ്മുടെ ഒരു